എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഫക്കെട്ട് മൂലം നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഫക്കെട്ട് വേണ്ട വിധത്തിൽ ചികിത്സിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അണുബാധയ്ക്ക് വരെ കാരണമാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കഫക്കെട്ട് പല വിധത്തിലുണ്ടാവാറുണ്ട്. കോൾഡ് മൂലം ഉണ്ടാവും. പിന്നെ അതുപോലെ നമുക്ക് എന്താണ് ഈ കോവിഡിൻ്റെ അനന്തരമായിട്ടുണ്ടാകുന്ന കഫക്കെട്ട് അത് വിട്ടുമാറാൻ ഒരുപാട് താമസം എടുക്കുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഘട്ടത്തിൽ നമുക്കൊരു ഒറ്റമൂലി ഉണ്ടാക്കുകയാണ്. ഏത് വിധത്തിലുള്ള കഫക്കെട്ടായാലും മുഴുവനായിട്ടും കഫം ഉരുകി പോകുന്ന ഒരു ഒറ്റമൂലിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ അടുക്കളയിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ഈ ഒറ്റമൂലി ഉണ്ടാക്കുന്നത്. ഈ ഒറ്റമൂലിയിലേക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇഞ്ചി. അതിനായിട്ട് ഞാനിതാ ഇത്രയും വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഞാനിപ്പോൾ ഒരു 12 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിരിക്കുന്നുണ്ട്. ഇനി അതുകൂടാതെ ഒരു ചെറുനാരങ്ങയാണ് ആവശ്യം. ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ ഞാനിതിലേക്ക് മറ്റൊരു സാധനം കൂടി ചേർക്കുകയാണ്. ഇത് തിപ്പല്ലി അഥവാ പിപ്പല്ലി എന്ന് പറയും. ഇത് നമ്മൾക്ക് അങ്ങാടി മരുന്നൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് ഇത് വാങ്ങിക്കാൻ കിട്ടും. വീടുകളിലൊക്കെ ഇപ്പോൾ ഉണ്ട്. കുരുമുളക് വള്ളി പോലെ നമ്മൾ മരത്തിൻ്റെ മുകളിൽ കയറ്റിയിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഇത് നല്ല പ്രതിരോധശേഷി നൽകുന്ന ഒരു ഔഷധമാണ്. അതുപോലെ തന്നെ കഫം ഇളക്കി കളയാനും വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണിത്. കഴിയുന്നതും ഈ ഒറ്റമൂലിയിൽ ഇത് ചേർക്കാൻ നോക്കുക. നല്ല അപ്പോൾ ഇതിനൊരു ശരിയായിട്ടുള്ളൊരു എരിവും ഉണ്ടാകും. നമ്മൾ കുരുമുളക് ചേർക്കുന്നതിന് തുല്യമായിട്ടുള്ള എരിവും കൂടെ ഇത് കിട്ടും. അപ്പം കഴിയുന്നതും ഇത് ചേർക്കുക. ഇനി നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കുക. ഇഞ്ചി തൊലി നീക്കം ചെയ്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് ഇഞ്ചി. അപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്ത ഇഞ്ചി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ ഇഞ്ചി പോലെ തന്നെ വെളുത്തുള്ളിയും അണുബാധയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഈ കഫക്കെട്ട് മൂലമുണ്ടാകുന്ന കുറുകലും തിങ്ങലും ഒക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കും. അടുത്തതായിട്ട് നമുക്ക് ചെറുനാരങ്ങ നമ്മൾ തൊലിയോട് കൂടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നാരങ്ങയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ അണുബാധയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ചെറുനാരങ്ങ. അപ്പോൾ ചെറുനാരങ്ങയുടെ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിത് ഒറ്റമൂലിയിലിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻ നമ്മുടെ വീട്ടിൽ നമ്മൾ നിത്യോപയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതിൽ ഞാനിപ്പം പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ അധികമായിട്ട് ചേർക്കുന്ന ഒന്ന് തിപ്പല്ലി മാത്രമാണ്. പക്ഷേ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് കഫം നന്നായിട്ട് ഉരുകി പോരും. ഈ നമ്മളിത് ചേർക്കുന്ന ഈ ഒറ്റമൂലി ഉണ്ടാക്കാൻ വേണ്ടി ചേർക്കുന്ന ഈ 4 ഇൻഗ്രീഡിയൻസും വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഈ തിപ്പല്ലി ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇത് ഒന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ. സാമാന്യം നല്ല എരിവുണ്ടായിരിക്കും. നമുക്കിതിങ്ങനെ കൈകൊണ്ട് തന്നെ പൊട്ടിച്ചിട്ട് നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിനകത്തേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിത് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതും വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. നേര് ചൂടിൽ അങ്ങനെ സാവധാനം തിളച്ച് വന്നാൽ മതി. എന്നിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 10 മിനിറ്റോളം അതൊന്ന് തിളപ്പിച്ചെടുക്കും. ഈ ലോ ഫ്ലെയിമിൽ തന്നെ കിടന്നൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നാലേ ഇതിൻ്റെ അകത്തുള്ള എല്ലാ സത്തും ഈ വെള്ളത്തിനകത്തേക്ക് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അത് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശരിക്കൊരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ തിളച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഔഷധ കൂട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റിന് മേലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒറ്റമൂലി ഇവിടെ റെഡിയായി. ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് അരച്ചൊഴിക്കുകയാണ്. ഇത് നല്ല ഒരു ഇളം ചൂടോടെ നിങ്ങൾക്ക് ഒരു 1/2 ഗ്ലാസ് വീതം ഒരു ദിവസം 2-3 പ്രാവശ്യം കഴിക്കാവുന്നതാണ്. ഇത് ശരിക്കും നല്ല കഫക്കെട്ടുണ്ടെങ്കിൽ 1 ആഴ്ചയോളം ഇത് തുടർന്ന് കഴിക്കുന്നതോടെ നിങ്ങളെ എല്ലാവിധ കഫത്തിൻ്റെ പ്രശ്നങ്ങളും അവസാനിക്കും. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഫലം കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.